പുഷ്പദന്തന്റെ ദന്തം ഇഷ്ടമാണെന്ന് ദേവൻ ഇതുവരെയെങ്കിലും മൊഴിഞ്ഞു കേട്ടിട്ടുണ്ടോ? പമ്പര വിധി. അത്രയ്ക്കായോ നിന്റെ പരിഹാസം? എങ്കിൽ നമ്മുടെ ഭക്തിയുടെ ശക്തി നിന്നെ ബോധ്യപ്പെടുത്താം. നാം നിന്നെ ശപിക്കുന്നു. നീ ഒരു ചിലന്തിയായി പോട്ടെ. എങ്കിൽ നമ്മുടെ ഭക്തി പാരമ്യം നിന്നെയും ബോധ്യപ്പെടുത്താം. നീ ഒരു ആനയായി പോകട്ടെ. ഇല്ല, നാം കൽപ്പന നൽകില്ല. നീചമായ ഈ പ്രവൃത്തി ചെയ്യാൻ നാം അനുവദിക്കില്ല. സമ്മതിച്ചില്ലെങ്കിൽ ദുർമാർഗയായ ഒരു മകനെ പ്രസവിക്കാൻ നാം ജീവിച്ചിരിക്കില്ല. പ്രാണത്യാഗം ചെയ്തിരിക്കും. സത്യം.